9th standard chemistry 7th chapter the world of carbon ile rendamatha video anidu nammal kaiya class il carbon inde allotropes aanu padichathu allotropes of carbon innu nammal padikkan povunathu carbon inde rendu compounds aanu carbon dioxide carbon monoxide carbon dioxide nu kekkumbo namukku ariyavunathu adu oru gas aanu alle pin nammal shwasikkumbo porathu vidunna gas carbon dioxide aanu Which is the main carbon compound present in the atmosphere? Namada atmosphere la pradhanam aayittum kaanuna carbon compound edaanu? Carbon dioxide. Which is the main compound formed during the combustion of carbon or carbon compounds? Appo carbon de combustion kondo carbon kattunnathu kondo carbon compounds kattunnathinte balamayitto undaguna main compound ennu parayunnathu endu thaniyaanu carbon dioxide. कार्बन डाइऑक्साइड प्रिपरेशन पढ़ी सिंपल राउंड बॉटम फ्लास्क कुछ कैल्शियम कार्बोनेट कैल्शियम कार्बोनेट CaCO3 नमक पोड़ मार्बल मार्बल कैल्शियम कार्बोनेट अटंगी नमें मुट्टतोड़ कैल्शियम कार्बोनेट अटंगी अब अगर कुछ कैल्शियम कार्बोनेट इेक अल्प ई डिसिल फनल डाइल्यूट हाइड्रोक्लोरिक एसिड ऐड अब अब गैस फॉर्म इवे गैस ट्यूबिलूडे जारिलेक्क कलेक्ट अब कार्बन डाइऑक्साइड ग्यास इन ई ग्यास कार्बन डाइऑक्साइड आनो वेट नमक लाइम वाटर टर्न्स टू मिल्की ई कार्बन डाइऑक्साइड ग्यास तेलिंज चुनाव वेलूँ लाइम वाटर कड़ती विड़ो अब मिल्की आईटू मारे अब कार्बन डाइऑक्साइड ग्यास नमुक उपा ग्यास जार कौ नेरे वच्चाणु कलेक्ट कम ई कार्बन डाइऑक्साइड गैस डेंसर दैन एयर एयर डेंसिटी कूड़ल अब अंगे कलेक्टा पटू इवे अंगे पेट स्प्रेड कार्बन डाइऑक्साइड प्रिपरेशन बंधप क्वेश्चन चोदी विच आर दि रियाक्टेंस यूस्ड एंत रियाक्टेंस यूस नमक रियाक्षन पकड़ सब्सटेंस इवे कैल्शियम कार्बोनेट हाइड्रोक्लोरिक एसिड अब CaCO3 कैल्शियम कार्बोनेट देन हाइड्रोक्लोरिक एसिड Complete the equation of the reaction. Calcium carbonate and hydrochloric acid react cheyda calcium chloride, water, pinne endanu kittiyathu pinne endu gas aanu avade undayathu carbon dioxide. How can we identify that the gas formed here is carbon dioxide? ഇവിടെ ഉണ്ടായ ഗ്യാസ് കാർബൺ ഡൈഓക്സൈഡ് ആണെന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്ത് ചെയ്താൽ മതി? It turns lime water मिल्की लाइम वाटर ई ग्यास पास अब मिल्की आवे अब कार्बन डाइऑक्साइड आमुक मनसा विच प्रॉपर्टीज ऑफ कार्बन डाइऑक्साइड आर फेमिलियर टू यू कार्बन डाइऑक्साइड प्रॉपर्टीज नमुक अमान चोदी इवे नोए कार्बन डाइऑक्साइड कलर्ड कलरलेस कलरलेस अलग कलर कार्बन डाइऑक्साइड देन सपोर्टर ऑफ कंबस्टन नॉट सपोर्टर ऑफ कंबस्टन अब कंबस्टन सहायको सपोर्ट सपोर्ट नमुक ऑक्सीजन आ कंबस्टन हेलप ग्यास अब अगर कंबस्टन समयत अड़या वेट नामुपयोग ग्यास कार्बन डाइऑक्साइड अब कार्बन डाइऑक्साइड इज नॉट ए सपोर्टर ऑफ कंबस्टन देन हैज ऑर्डर और ऑर्डरलेस इन मणमो इला ऑर्डरलेस ग्यास कार्बन डाइऑक्साइड देन डेंसर दैन एयर और लाइटर दैन एयर डेंसर आनो लाइटर आनो एयर डेंसर आनो याना प्रिपरेशन पर एयर डेंसिटी कूड़ल कार्बन डाइऑक्साइड अब इत्र कार्बन डाइऑक्साइड प्रॉपर्टीज देन वेदर द एक्वस सॉल्यूशन ऑफ कार्बन डाइऑक्साइड एसिडिक और अल्कलाइन एक्वस सॉल्यूशन पर कार्बन डाइऑक्साइड नम्बर वाटर डिसोल्व ऐपी अब एसिडिक आनो अल्कलाइन आनो चोदी एसिडिक इन नेचर एसिडिक कार्बन डाइऑक्साइड वाटर डिसोल्व ऐपो नमुक कार्बोनिक एसिड Then carbon dioxide water ले pressure उपयोग चो dissolve चेपी चाने नम्मरे soda water उन्डाकुन्नदो. Write the chemical formulae and uses of some carbonates. कुछ carbonates इन्दे chemical formulae and uses some एडाम भरनी टोण्डा. Carbonates इन्दो अरण्या नम्मो कारिया नम्मल ions बढ़च्चपा बढ़च्च. अब आदो माय बंदा पेटा compounds इन्दो भरनेदा. Example नम्मो कारिया उन्दा calcium carbonate. नम्मल इन्दो कंडर दाने. उन्नामतदा calcium carbonate. अदिने uses अंदानो चाले रण्डी uses नम्मो कबड़ Used as a dietary supplement. अब इधर dietary supplement आयत doctors prescribe यार उन्नटा. अरे नम्मर फूड डी लोड़े आवश्यक ने calcium किटीला नोंडने के ला calcium carbonate और एक dietary supplement आयत नम्मर उपयोग कर उन्नटा. Then used as an antacid to relieve heartburn
and upset stomach. അപ്പോൾ നമ്മൾ അതൊരു നല്ല ആന്റാസിഡ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇനി കാർബണേറ്റ് ആയിട്ടുള്ള വേറൊരു കോമ്പൗണ്ട് ആണ് സോഡിയം കാർബണേറ്റ് NaCO3. This is used as a water softener. വാട്ടർ സോഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഫ്റ്റ് വാട്ടറും ഹാർഡ് വാട്ടറും കേട്ടിട്ടില്ലേ, ഹാർഡ് ആകാതെ ആ ഹാർഡ് വാട്ടർ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ദെൻ യൂസ്ഡ് ഇൻ ദ മാനുഫാക്ചർ ഓഫ് ഗ്ലാസ്, സോപ്പ്, ഡിറ്റർജൻസ് ആൻഡ് മെനി അതർ യൂസ്ഫുൾ കെമിക്കൽസ്. അപ്പൊ സോപ്പ്, ഗ്ലാസ്, ഡിറ്റർജൻസ് അതുപോലെയുള്ളതൊക്കെ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ദെൻ നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഹൗ കാർബണേറ്റ്സ് ക്യാൻ ബി ഐഡന്റിഫൈഡ്. ഈ കാർബണേറ്റ്സിനെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? നമുക്കൊരു സോൾട്ട് നമുക്ക് കയ്യിൽ കിട്ടിയാൽ അത് കാർബണേറ്റ് ആണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അതാണ് പറഞ്ഞിരിക്കുന്നത്. ആഡ് സം ഡൈലൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് ടു ദ ഗിവൺ സോൾട്ട്. ഇഫ് എ കളർലെസ് ഗ്യാസ് ദാറ്റ് ടേൺസ് ലൈം വാട്ടർ മിൽക്കി ഈസ് ഫോംഡ്, ദാറ്റ് സോൾട്ട് വിൽ ബി എ കാർബണേറ്റ്. യു നോ ദാറ്റ് ദ ഗ്യാസ് ഫോംഡ് ഈസ് കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു സോൾട്ട് നമുക്ക് കിട്ടി, കാർബണേറ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ സോൾട്ടിലേക്ക് എന്താ ചെയ്യാം? ഹൈഡ്രോക്ലോറിക് ആസിഡ് ആഡ് ചെയ്യാം. ഹൈഡ്രോക്ലോറിക് ആസിഡ് ആഡ് ചെയ്യുമ്പോൾ അതിൽ നിന്നൊരു ഗ്യാസ് നമുക്ക് കിട്ടും. ഈ ഗ്യാസ് ലൈം വാട്ടറിനെ മിൽക്കി ആക്കുവാണെങ്കിൽ, ഈ ഗ്യാസ് ഫോം ചെയ്തില്ലേ, ആ ഗ്യാസ് ലൈം വാട്ടറിലൂടെ പാസ് ചെയ്യുമ്പോൾ ലൈം വാട്ടർ മിൽക്കി ആവുകയാണെങ്കിൽ, പാൽ നിറമാവുകയാണെങ്കിൽ ആ ഗ്യാസ് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. നമുക്ക് മനസ്സിലാക്കാം, അങ്ങനെയാണെങ്കിൽ ആ സോൾട്ട് എന്താണ്? കാർബണേറ്റ് ആണ്. The variety of carbon compounds is essential for the existence of life on the earth. നമ്മുടെ എർത്തില് ലൈഫ് നിലനിർത്തണമെങ്കിൽ വിവിധ തരത്തിലുള്ള കാർബൺ കോമ്പൗണ്ട്സ് അത്യാവശ്യമാണ്. The ways in which carbon dioxide is exchanged over the earth. അപ്പോൾ ഈ എർത്തില് എങ്ങനെയാണ് കാർബൺ ഡയോക്സൈഡ് എക്സ്ചേഞ്ച് ചെയ്യുന്നതെന്ന് പറയുന്ന ആ ഒരു സൈക്കിളിനെയാണ് കാർബൺ സൈക്കിൾ എന്ന് പറയുന്നത്. This is known as കാർബൺ സൈക്കിൾ. അപ്പൊ അതെന്താന്ന് നോക്കാം. അപ്പൊ ഇതാണ് കാർബൺ ഡയോക്സൈഡ് സൈക്കിളിന്റെ ഒരു റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇവിടുന്ന് സൈക്കിൾ എന്ന് പറയുമ്പോൾ ഒരിടത്തുനിന്ന് തുടങ്ങി അതിൽ തന്നെ തിരിച്ചെത്തുന്ന ഒരു പ്രോസസ്, അതിനെയാണ് നമ്മളൊരു സൈക്ലിക് റിയാക്ഷൻ അല്ലെങ്കിൽ സൈക്കിൾ എന്ന് പറയുന്നത്. ഇവിടെ നോക്കാം, പ്ലാന്റ്സ് ആണ് ഈ തന്നിരിക്കുന്നത് കേട്ടോ. പ്ലാന്റ്സ് ഈ അനിമൽസ് ഈറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ, അനിമൽസ് നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് എല്ലാം ഈറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിച്ചിട്ട് അത് ഡീകമ്പോസ് ചെയ്തോ അല്ലെങ്കിൽ റെസ്പിറേഷൻ വഴിയോ എന്തുണ്ടാവും? കാർബൺ ഡയോക്സൈഡ് ഉണ്ടാവും. അതെങ്ങനെയാ? അത് കഴിച്ചിട്ട് അത് റെസ്പിറേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്വസന വഴി നമ്മൾ പുറത്തുവിടുന്ന ഗ്യാസ് കാർബൺ ഡയോക്സൈഡ്, അങ്ങനെ കാർബൺ ഡയോക്സൈഡ് അറ്റ്മോസ്ഫിയറിലെത്തും. ഇനി ഡികെ, നമ്മൾ അഴുകുന്നത് വഴി അഴുകുന്ന സമയത്തും കാർബൺ ഡയോക്സൈഡ് റിലീസ് ചെയ്യാറുണ്ട്, അത് അറ്റ്മോസ്ഫിയറിൽ കാർബൺ ഡയോക്സൈഡ് ആയിട്ട് എത്തും. ദെൻ നെക്സ്റ്റ്, ഈ പ്ലാന്റ്സ് തന്നെ ഡീകമ്പോസിഷൻ നടക്കാം, ഡീകമ്പോസ് ചെയ്യും, ദെൻ കമ്പസ്റ്റിൻ കത്തുന്നത് വഴി, ദെൻ റെസ്പിറേഷൻ. റെസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പ്ലാന്റ്സ് പകൽ സമയത്താണ് കാർബൺ ഡയോക്സൈഡ് അബ്സോർബ് ചെയ്ത് ഓക്സിജൻ റിലീസ് ചെയ്യുന്നത് അല്ലെ. രാത്രി സമയത്താണെങ്കിലോ ഓക്സിജൻ അബ്സോർബ് ചെയ്ത് കാർബൺ ഡയോക്സൈഡ് ആണ് റിലീസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കാർബൺ ഡയോക്സൈഡ് അറ്റ്മോസ്ഫിയറിൽ എത്താം. ഇനി ഈ പ്ലാന്റ്സിന്റെ ഡികെ, പ്രഷർ കൊടുത്ത് നമ്മൾ ഡികെ ചെയ്യുന്ന സമയത്താണ് കോൾ ഉണ്ടാകുന്നത്, കൽക്കരി ഉണ്ടാകുന്നത്. ഈ കൽക്കരി കത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടും കാർബൺ ഡയോക്സൈഡ് അറ്റ്മോസ്ഫിയറിൽ എത്തുന്നുണ്ട്. ദെൻ നമ്മുടെ ഓഷനിലെ സമുദ്രങ്ങളിൽ ഉള്ള ഈ ഷെൽസും അതും എല്ലാം പ്രഷർ കൊടുത്ത് ഡികെ ചെയ്യിക്കുമ്പോൾ നമുക്ക് പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ് അതുപോലെയുള്ളത് കിട്ടും. അത് കമ്പസ്റ്റൻ ചെയ്യുമ്പോൾ, അത് കത്തിക്കുമ്പോഴും എന്താ കിട്ടുന്നത്? കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് ആണ് കിട്ടുന്നത്. ഇങ്ങനെ എല്ലാം അറ്റ്മോസ്ഫിയറിൽ കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് ഉണ്ടാകുന്നുണ്ട്. ഈ കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് ആണ് ഈ പ്ലാന്റ്സ് എന്തിനു വേണ്ടിയിട്ട് അബ്സോർബ് ചെയ്യുന്നത്? ഫോട്ടോസിന്തസിന് വേണ്ടിയിട്ട് അബ്സോർബ് ചെയ്യുന്നത്. ഫോട്ടോസിന്തസിസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പ്ലാന്റ്സ് സൺലൈറ്റിന്റെ പ്രസൻസിൽ കാർബൺ ഡയോക്സൈഡും വാട്ടറും കൂടെ അബ്സോർബ് ചെയ്ത് പ്ലാന്റ്സിന്റെ ലീഫിൽ വെച്ച് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. നമ്മൾ ബയോളജിയിൽ നന്നായിട്ട് പഠിക്കുന്നതാണ് ഈ റിയാക്ഷൻ. അങ്ങനെ ഫോട്ടോസിന്തസിസിന് വേണ്ടിയിട്ട് കാർബൺ ഡയോക്സൈഡ് പിന്നെയും ആര് തന്നെ അബ്സോർബ് ചെയ്യുന്നുണ്ട്? പ്ലാന്റ്സ് തന്നെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. ദെൻ പ്ലാന്റ്സ് വഴി തന്നെ പിന്നെയും അത് കാർബൺ ഡയോക്സൈഡ് അറ്റ്മോസ്ഫിയറിൽ എത്തുന്നുണ്ട്. ഇങ്ങനെ ഒരു സൈക്ലിക് റിയാക്ഷൻ നടക്കുന്നതുകൊണ്ടാണ് കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ സ്ഥിരമായിട്ട് നിലനിൽക്കുന്നത്. അപ്പൊ ഇതാണ് ഒരു സൈക്ലിക് റിയാക്ഷൻ. ഇതിനെയാണ് കാർബൺ സൈക്കിൾ എന്ന് പറയുന്നത്. നെയിം ദ പ്രോസസ് ബൈ വിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ഈസ് യൂട്ടിലൈസ്ഡ് ബൈ പ്ലാന്റ്സ്. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡ് പ്ലാന്റ്സ് ഉപയോഗിക്കുന്നതിന്റെ പ്രോസസ് എന്താണ്? ഫോട്ടോസിന്തസിസ്, നമ്മൾ പറഞ്ഞതാണ് നേരത്തെ. ദെൻ വാട്ട് ആർ ദി ആക്ടിവിറ്റീസ് ദാറ്റ് ഇൻക്രീസ് ദ എമൗണ്ട് ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ് ഇൻ എയർ?
കാർബൺ ഡൈ ഓക്സൈഡ് ഇൻക്രീസ് ചെയ്യിക്കുന്ന ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് കമ്പസ്റ്റൻ കത്തുന്നത് വഴി നമ്മൾ ആദ്യമേ കണ്ടതാണ് സബ്സ്റ്റൻസ് കത്തുന്നത് വഴി കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് അറ്റ്മോസ്ഫിയറിൽ എത്താം ദെൻ റെസ്പിറേഷൻ നമ്മുടെ ശ്വസനം നമ്മൾ ശ്വസിക്കുമ്പോൾ ഓക്സിജൻ ആണ് നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്നത് ദെൻ പുറത്തു വിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് ആണ് ദെൻ ഡീകമ്പോസിഷൻ ഡീകമ്പോസിഷൻ നടക്കുന്ന സമയത്തും കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് റിലീസ് ചെയ്യുന്നുണ്ട് ഇൻ ദ ട്രമൻഡസ് ഇൻക്രീസ് ഇൻ ദ എമൗണ്ട് ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ് In atmosphere advantages. ഇങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് അറ്റ്മോസ്ഫിയറിൽ കൂടുന്നത് നല്ലതാണോ നല്ലതാണോ അല്ല എന്തുകൊണ്ടാന്നുള്ള റീസൺ നമ്മൾ കാണാൻ പോകുന്നുണ്ട് നോക്കാം നമുക്കറിയാം അൾട്രാവയലറ്റ് ആൻഡ് ഇൻഫ്രാറെഡ് റേസ് ഓൾസോ റീച്ച് ദ എർത്ത് സർഫേസ് അലോങ് വിത്ത് സൺറൈസ് സൺറൈസ് നമ്മുടെ എർത്തിലോട്ട് പതിക്കുന്ന സമയത്ത് അൾട്രാവയലറ്റ് റേസും ഇൻഫ്രാറെഡ് റേസും സൺലൈറ്റിന്റെ കൂടെ തന്നെ വരുന്നുണ്ട് ഇൻഫ്രാറെഡ് റേസ് ആർ ഹീറ്റ് റേഡിയേഷൻ അതിൽ ഇൻഫ്രാറെഡ് റേസ് എന്ന് പറയുന്നത് ഹീറ്റ് ഒത്തിരി റേഡിയേറ്റ് ചെയ്യുന്ന റേസ് ആണ് ദെൻ കാർബൺ ഡൈ ഓക്സൈഡ് പ്രസന്റ് ഇൻ ദി അറ്റ്മോസ്ഫിയർ ട്രാപ്സ് എ പാർട്ട് ഓഫ് ദി ഇൻഫ്രാറെഡ് റേഡിയേഷൻ ദാറ്റ് ഈസ് റിഫ്ലക്റ്റഡ് ആൻഡ് റേഡിയേറ്റഡ് ഫ്രം ദി എർത്ത് ദിസ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ദി എക്സിസ്റ്റിംഗ് ടെമ്പറേച്ചർ ഓഫ് ദി എർത്ത് ആൻഡ് ഇറ്റ്സ് അറ്റ്മോസ്ഫിയർ അപ്പൊ ഇങ്ങനെ എർത്തിൽ വന്ന് റിഫ്ലക്ട് ചെയ്യുകയും റേഡിയേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഈ ഇൻഫ്രാറെഡ് റേസിന്റെ ഒരു ഭാഗം അറ്റ്മോസ്ഫിയറിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് തടഞ്ഞു നിർത്തും അപ്പൊ ഇതാണ് ഈ ഭൂമിയിലെയും ഈ അറ്റ്മോസ്ഫിയറിലെയും ടെമ്പറേച്ചർ കൂടുന്നതിനുള്ള കാരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് വാട്ട് ഹാപ്പൻസ് ഇഫ് ദി എമൗണ്ട് ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ് ഈസ് ഇൻക്രീസ്ഡ് അങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുവാണെങ്കിൽ എന്താ സംഭവിക്കുക മോർ ഇൻഫ്രാറെഡ് റേഡിയേഷൻസ് ഗെറ്റ് ട്രാപ്ഡ് കൂടുതൽ ഇൻഫ്രാറെഡ് രശ്മികൾ ഇൻഫ്രാറെഡ് റേസ് അവിടെ തടഞ്ഞു നിർത്തപ്പെടും അങ്ങനെയാകുമ്പോൾ ഇൻഫ്രാറെഡ് റേസ് നമുക്കറിയാം ഹീറ്റ് റേഡിയേറ്റഡ് റേസ് ആണത് അപ്പോൾ അത് കൂടുതൽ ഇവിടെ തടഞ്ഞു നിർത്തുമ്പോൾ ഇവിടെ ചൂട് കൂടുന്നതിന് കാരണമാകും ദ പ്രോസസ് ഓഫ് ഇൻക്രീസിംഗ് അറ്റ്മോസ്ഫറിക് ടെമ്പറേച്ചർ ഡ്യൂ ടു ദി ഇൻക്രീസ് ഇൻ ദ എമൗണ്ട് ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ് ഇൻ ദ അറ്റ്മോസ്ഫിയർ ഈസ് കോൾഡ് ഗ്രീൻ ഹൌസ് ഇഫക്റ്റ് ഇതിനെയാണ് നമ്മൾ ഗ്രീൻ ഹൌസ് ഇഫക്റ്റ് എന്ന് പറയുന്നത് മലയാളത്തിൽ ഹരിതാലയ പ്രഭാവം എന്ന് പറയും ഗ്രീൻ ഹൌസ് ഇഫക്റ്റ് എന്തായിരുന്നു അറ്റ്മോസ്ഫിയറിൽ ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഇൻക്രീസ് കൊണ്ട് ടെമ്പറേച്ചർ കൂടുന്ന ഒരു പ്രോസസ്സിനെയാണ് പറയുന്നത് പ്രതിഭാസത്തിനെയാണ് പറയുന്നത് ഗ്രീൻ ഹൌസ് ഇഫക്റ്റ് As a result of greenhouse effect, ഈ ഗ്രീൻ ഹൌസ് ഇഫക്റ്റ് കാരണം ദ ആവറേജ് ടെമ്പറേച്ചർ ഓഫ് ദി എർത്ത് ആൻഡ് അറ്റ്മോസ്ഫിയർ ഇൻക്രീസസ് ഈ എർത്തിലെയും അറ്റ്മോസ്ഫിയറിലെയും ആവറേജ് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യും സാധാരണയുള്ള ടെമ്പറേച്ചറിനേക്കാളും കൂടുതലായിട്ട് ടെമ്പറേച്ചർ കൂടാൻ തുടങ്ങും ദിസ് ഈസ് നോൺ ആസ് ഗ്ലോബൽ വാർമിംഗ് ഇതിനെയാണ് ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത് ആഗോള താപനം ഡിസ്കസ് ദ കോൺസിക്വൻസ് ഓഫ് ഗ്ലോബൽ വാർമിംഗ് ഇൻ ദ ഫോളോയിങ് അപ്പൊ ഇതിന്റെ കോൺസിക്വൻസ് എന്താണ് ഗ്ലോബൽ വാർമിംഗ് കൊണ്ട് എന്തൊക്കെ കോൺസിക്വൻസ് ആണ് ഇവിടെ ഉണ്ടാകുന്നത് ചില സൂചനകൾ അപ്പുറത്ത് തന്നിട്ടുണ്ട് അത് വെച്ചിട്ട് എന്തൊക്കെ കോൺസിക്വൻസ് ആണ് ഉണ്ടാകുന്നതെന്ന് ഡിസ്കസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് നോക്കിയാൽ ഫസ്റ്റ് വൺ ഇൻ ഐസ് ലെയേഴ്സ് ഐസ് ലെയേഴ്സിന് എന്ത് സംഭവിക്കും ഈ ഗ്ലോബൽ വാർമിംഗ് കൂടുമ്പോൾ ചൂട് കൂടുമ്പോൾ എന്താ പറ്റുന്നത് ഈ ഐസ് ലെയേഴ്സ് മെൽറ്റ് ആൻഡ് റിവേഴ്സ് വിൽ ബി ഫ്ലഡഡ് ഇതെല്ലാം മെൽറ്റ് ചെയ്യാൻ തുടങ്ങും അങ്ങനെ നദികളെല്ലാം ഫ്ലഡഡ് വെള്ളപ്പൊക്കം ഉണ്ടാകും ഇൻ ഓഷൻ ഐലൻഡ്സ് അപ്പൊ അവിടെയാണെങ്കിൽ എന്ത് പറ്റും ഈ ദ്വീപുകളല്ല ഐലൻഡ്സ് എന്ന് പറഞ്ഞ സമുദ്രത്തിന് അകത്തുള്ള ദ്വീപുകൾ അതെന്താ പറ്റുക ഓഷൻ ഐലൻഡ്സ് വിൽ ബി സബ്മർജ് അപ്പൊ അതൊന്നും പിന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല കാരണം അത് വെള്ളം കൊണ്ട് ഈ ഐസെല്ലാം മെൽറ്റ് ആയിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാവുമല്ലോ അപ്പോ ഇതെല്ലാം ഈ ചൂട് കൂടുന്ന കാരണം ഇതെല്ലാം സബ്മർജ് ആയിട്ട് പോകും അപ്പൊ അതെല്ലാം മുങ്ങിപ്പോകും കടലിനകത്ത് ദെൻ ഇൻ ദ ഫീൽഡ് ഓഫ് അഗ്രികൾച്ചർ അഗ്രികൾച്ചറിന്റെ ഫീൽഡിൽ എന്താ സംഭവിക്കുക ഫീൽഡ് ഓഫ് അഗ്രികൾച്ചർ വിൽ ബി സബ്മർജ്ഡ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന കൂട്ടത്തിൽ അതും പോവും പിന്നെ അത് മാത്രമല്ല കൃഷി വിളകളെല്ലാം നാശം സംഭവിക്കുകയും ചെയ്യും ക്രോപ്സ് ഒന്നും നന്നായിട്ട് കിട്ടില്ല ഇതിന്റെ ക്ലൈമറ്റ് ക്ലൈമറ്റിന് എന്താ പറ്റുക കാലാവസ്ഥയ്ക്ക് എന്താ പറ്റുക കോസസ് റൈസ് ഇൻ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ അപ്പോൾ അറ്റ്മോസ്ഫിയറിലെ ടെമ്പറേച്ചർ കൂടാന് അത് കാരണമാകും നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം സംഭവിക്കാൻ കാരണമാകും സജസ്റ്റ് സം മെഷേഴ്സ് ടു റെസിസ്റ്റ് ഗ്ലോബൽ വാർമിംഗ് എഫക്റ്റീവ്ലി അപ്പൊ ഇതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ മാർഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാം അപ്പൊ അതിലൊന്ന് ലിമിറ്റ് ദ യൂസ് ഓഫ് ഫോസിൽ ഫ്യൂവൽസ് നമ്മൾ ഫോസിൽ ഫ്യൂവൽസ് ഉപയോഗിക്കുന്നത് കുറയ്ക്കുക ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക ദെൻ പ്ലാന്റ് മോർ ട്രീസ് നമ്മൾ ധാരാളമായിട്ട് ചെടികൾ നട്ടുപിടിപ്പിക്കുക മരങ്ങൾ നട്ടുപിടിപ്പിക്കുക അപ്പൊ അതിലൂടെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് അമിതമായിട്ട് അന്തരീക്ഷത്തിൽ അമിതമായിട്ട് അറ്റ്മോസ്ഫിയറിലേക്ക് വരുന്നത് തടയാൻ സാധിക്കും ദെൻ യൂസസ് ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ് കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഉപയോഗങ്ങൾ യൂസ്ഡ് ഇൻ ഫയർ എക്സ്റ്റിങ്വിഷേഴ്സ് ഫയർ എക്സ്റ്റിങ്വിഷേഴ്സിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുന്നുണ്ട് തീപിടുത്തം ഉണ്ടാകുമ്പോൾ തീ അണയ്ക്കാൻ വേണ്ടിയിട്ട് ദെൻ യൂസ്ഡ് ടു മേക്ക് സോഡ വാട്ടർ ആൻഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ് സോഡ വാട്ടർ എന്ന് പറഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ്
हाई प्रेशर वाटर डिसोल्व चेप्पिच्चाण सोडा वाटर उंडाक्कुन्नत अप्पो अंगने सोडा वाटर सॉफ्ट ड्रिंक्स ओके उंडाक्कान वेंडिट्ट कार्बन डयोक्साइड उपयोगिक्कुन्नुण्ड यूस्ड इन द मैन्युफैक्चर ऑफ वाशिंग सोडा एंड बेकिंग सोडा वाशिंग सोडियम बेकिंग सोडियम उंडाक्कान वेंडिट्ट कार्बन डयोक्साइड उपयोगिक्कुन्नुण्ड यूस्ड इन द मैन्युफैक्चर ऑफ केमिकल फर्टिलाइजर्स लाइक यूरिया രാസവളമായിട്ടുള്ള യൂറിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുന്നുണ്ട് ദെൻ യൂസ്ഡ് ഇൻ കാർബോജൻ കാർബോജൻ അല്ല കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുന്നുണ്ട് കാർബോജൻ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ റെസ്പിറേഷൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ് കാർബോജൻ അതിൽ ഫുൾ ഓക്സിജൻ ആണെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഓക്സിജൻ അല്ല 95% ഓക്സിജനും 5% കാർബൺ ഡൈ ഓക്സൈഡുമാണ് ഉള്ളത് ആർട്ടിഫിഷ്യൽ റെസ്പിറേഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പോൾ അത് കാർബോജൻ എന്നാണ് അറിയപ്പെടുന്നത് ദെൻ ദി സോളിഡ് ഫോം ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ് solid form of carbon dioxide is known as dry ice and dry ice ennaanu parayunnathu is used as a refrigerant and also to create foggy effects in stage shows for refrigerant aayittu upayogikkunnundu pinne stage shows la foggy effects varthan vendittu ee manju okke vannu veedunnathu pole okke kaanikkunnille aa effects varthan vendittu solid carbon dioxide solid form of carbon dioxide upayogikkunnundu നോക്കിയാൽ ഡ്രൈ പൗഡർ ഫയർ എക്സ്റ്റിംഗ്വിഷർ പഠിക്കാനുള്ളതല്ല എക്സ്ട്രാ റീഡിങ്ങിനുള്ളതാണ് യു ഹാവ് നോട്ടീസ്ഡ് ദ എക്യുപ്മെന്റ് വിച്ച് ഈസ് കെപ്റ്റ് ഫോർ എക്സ്റ്റിംഗ്വിഷിംഗ് ഫയർ ഇൻ യുവർ സ്കൂൾ ആൻഡ് നിയർ ബൈ അപ്പൊ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇത് വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും സ്കൂളുകളിലും ഒക്കെ വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട് ഇറ്റ് ഈസ് ആൻ എക്യുപ്മെന്റ് വിച്ച് കംസ് അണ്ടർ ദ കാറ്റഗറി ഓഫ് ഡ്രൈ പൗഡർ ഫയർ എക്സ്റ്റിംഗ്വിഷർ അപ്പൊ ഇത് ഡ്രൈ പൗഡർ ഫയർ എക്സ്റ്റിംഗ്വിഷർ കാറ്റഗറിയിൽ വരുന്ന ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ ആണ് എ കെമിക്കൽ നോൺ ആസ് എ ബി സി ഡ്രൈ പൗഡർ ഈസ് യൂസ്ഡ് ഇൻ ദിസ് ഡിവൈസ് ഇതില് എ ബി സി ഡ്രൈ പൗഡർ ആണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ മിക്സ്ചർ ഓഫ് മോണോ അമോണിയം ഫോസ്ഫേറ്റ് ആൻഡ് അമോണിയം സൾഫേറ്റ് ഇതിന്റെ രണ്ടിന്റെയും മിക്സ്ചർ ആണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത് ദ പൗഡർ സ്പ്രേഡ് ബൈ ദിസ് ഡിവൈസ് മെൽറ്റ്സ് ക്രിയേറ്റ്സ് എ കവറിംഗ് ഓൺ ദി ബേണിംഗ് സബ്സ്റ്റൻസ് ആൻഡ് പ്രിവെന്റ്സ് ഫർദർ സ്പ്രെഡിംഗ് ഓഫ് ഫയർ അപ്പൊ ഫയർ പിടിച്ച സ്ഥലത്ത് ഇത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു കവറിംഗ് പോലെ ഇത് ആക്ട് ചെയ്യും പിന്നെ അത് ഫയർ കണ്ടിന്യൂസ് ആയിട്ട് പടർന്നു പിടിക്കുന്നത് നിർത്തും തടയും വെൻ ലിക്വിഡ്സ് കാച്ച് ഫയർ ദിസ് പൗഡർ പ്രിവെന്റ്സ് ദ ഇവാപറേഷൻ ഓഫ് ദി ലിക്വിഡ് ആൻഡ് സോ ഇറ്റ് അവോയ്ഡ്സ് ദ സ്പ്രെഡിംഗ് ഓഫ് ഫയർ ലിക്വിഡ്സിൽ തീ പിടിച്ചാലും ഇത് അവിടെ ഒരു കവറിംഗ് ആയിട്ട് ആക്ട് ചെയ്യും പിന്നെ ലിക്വിഡ്സിലേക്ക് പടരുന്നത് അത് തടയും This type of extinguisher are also known as DCP fire extinguisher. DCP fire extinguisher എന്ന് പറഞ്ഞാൽ ഡ്രൈ കെമിക്കൽ പൗഡർ ഫയർ എക്സ്റ്റിംഗ്വിഷർ അത്രയേ ഉള്ളൂ അതിന്റെ ഫുൾ ഫോം അപ്പൊ ഇത്രയാണ് കാർബൺ ഡൈ ഓക്സൈഡിനെ പറ്റി നമുക്ക് പഠിക്കാനുള്ളത് ദ നെക്സ്റ്റ് പഠിക്കാനുള്ളത് കാർബൺ മോണോക്സൈഡ് കാർബൺ മോണോക്സൈഡ് കാർബണിന്റെ ഒരു കോമ്പൗണ്ട് ആണ് കാർബൺ ഡൈ ഓക്സൈഡ് ഈസ് ദ ഗ്യാസ് ഫോംഡ് വെൻ കാർബൺ റിയാക്ട്സ് വിത്ത് എക്സസ് ഓഫ് ഓക്സിജൻ അപ്പോൾ എക്സസ് ഓക്സിജനും കാർബണും കൂടെ റിയാക്ട് ചെയ്ത് കിട്ടുന്നതാണ് നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് CO2 ദെൻ ഹൗവർ ഇഫ് ദ റിലേറ്റീവ് എമൗണ്ട് ഓഫ് കാർബൺ ഇൻക്രീസസ് ഓർ ദാറ്റ് ഓഫ് ഓക്സിജൻ ഡിക്രീസസ് ഒരുപക്ഷെ ഈ കാർബണിന്റെ അളവ് കൂടുകയാണെങ്കിലോ ഓക്സിജന്റെ അളവ് കുറയുകയാണെങ്കിലോ എപ്പോഴാ ഇത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് കാർബണും ഓക്സിജനും റിയാക്ട് ചെയ്യുന്ന സമയത്ത് കാർബണിന്റെ അളവ് കൂടുകയാണെങ്കിലോ ഓക്സിജന്റെ അളവ് കുറയുകയാണെങ്കിലോ ദ റിയാക്ഷൻ ടേക്സ് പ്ലേസ് ആസ് ഗിവൺ ബിലോ C+O2 2C+O2 gives 2CO. The gas formed is carbon monoxide. അങ്ങനെ ഫോം ചെയ്യുന്ന ഗ്യാസ് ആണ് കാർബൺ മോണോക്സൈഡ് CO. കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത് ഇസ് എ പോയിസണസ് ഗ്യാസ് വിഷവാതകമാണ് ദെൻ കാർബൺ മോണോക്സൈഡ് ഈസ് ഫോംഡ് ബൈ ദ ഇൻകംപ്ലീറ്റ് കമ്പസ്റ്റൻ ഓഫ് കാർബൺ ഇൻ എ ലിമിറ്റഡ് സപ്ലൈ ഓഫ് ഓക്സിജൻ അപ്പൊ കുറച്ച് ഓക്സിജന്റെ പ്രസൻസിൽ ഇൻകംപ്ലീറ്റ് ആയിട്ട് കമ്പസ്റ്റൻ അതായത് കമ്പസ്റ്റൻ പൂർണ്ണമായിട്ട് നടന്നില്ലെങ്കിൽ കത്തി നന്നായിട്ട് പൂർണ്ണമായിട്ടും കത്തി തീർന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന അവിടെ നിന്ന് ഫോം ചെയ്യുന്ന ഗ്യാസും എന്ത് തന്നെയാണ് കാർബൺ മോണോക്സൈഡ് വെൻ കാർബൺ മോണോക്സൈഡ് ഈസ് ഇൻഹെയിൽഡ് നമ്മൾ ഈ കാർബൺ മോണോക്സൈഡ് അധികമായിട്ട് ശ്വസിക്കുകയാണെങ്കിൽ ഇറ്റ് റിയാക്ട്സ് വിത്ത് ദി ഹീമോഗ്ലോബിൻ ഇൻ ദ ബ്ലഡ് നമ്മുടെ ബ്ലഡിലെ ഹീമോഗ്ലോബിനുമായിട്ട് അത് റിയാക്ട് ചെയ്യും ആൻഡ് ഫോംസ് കാർബോക്സി ഹീമോഗ്ലോബിൻ എന്നിട്ട് എന്തായി മാറും കാർബോക്സി ഹീമോഗ്ലോബിനായിട്ട് മാറും ആസ് എ റിസൾട്ട് ദ ഓക്സിജൻ കാരിയിങ് കപ്പാസിറ്റി ഓഫ് ബ്ലഡ് ഡിക്രീസസ് ലീഡിംഗ് ഇവൻ ടു ഡെത്ത് അപ്പോൾ നമ്മുടെ ബ്ലഡിലെ ഹീമോഗ്ലോബിൻ ഓക്സിജനെ കളക്ട് ചെയ്തുകൊണ്ട് പോകും അപ്പോൾ അതിന്റെ കപ്പാസിറ്റി കുറയ്ക്കും ഓക്സിജൻ കാരിയിങ് കപ്പാസിറ്റി ഓഫ് ബ്ലഡ് ബ്ലഡിന്റെ ഓക്സിജൻ കൊണ്ടുപോകാനുള്ള കഴിവിനെ ഇത് കുറയ്ക്കും ഈ കാർബൺ മോണോക്സൈഡ് ഗ്യാസ് കാരണം കാർബോക്സി ഹീമോഗ്ലോബിനായിട്ട് മാറുമല്ലോ അപ്പോൾ ഓക്സിജന്റെ കണ്ടന്റ് അവിടെ കുറയും അങ്ങനെ അത് ഡെത്തിന് വരെ കാരണമാകാം അതാണ് അമിതമായിട്ട് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചവര് മരിച്ചു പോകാനുള്ള കാരണം വാട്ട് മെഷേഴ്സ് ക്യാൻ ബി ടേക്കൺ ടു അവോയ്ഡ് സിറ്റുവേഷൻസ് ദാറ്റ് പ്രൊഡ്യൂസ് കാർബൺ മോണോക്സൈഡ് ഡിസ്കസ്
അപ്പോൾ കാർബൺ മോണോക്സൈഡ് കൂടുതലായിട്ട് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്നാണ് ചോദിച്ചിരിക്കുന്നത് അവോയ്ഡ് ഇൻകംപ്ലീറ്റ് കമ്പസ്റ്റൻ നമ്മൾ പറഞ്ഞു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള കമ്പസ്റ്റന്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന ഗ്യാസ് കാർബൺ മോണോക്സൈഡ് ഗ്യാസ് ആണ് അപ്പോൾ നമുക്ക് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള കമ്പസ്റ്റൻ ഒഴിവാക്കാം ദെൻ നെക്സ്റ്റ് സർവീസ് മോട്ടോർ വെഹിക്കിൾസ് റെഗുലർലി നമ്മുടെ മോട്ടോർ വെഹിക്കിൾസ് ഒക്കെ സർവീസ് ചെയ്യാം റെഗുലർ ആയിട്ട് ഈ മോട്ടോർ വെഹിക്കിളിൽ നിന്നൊക്കെ വരുന്ന പുകയെന്ന് പറയുന്നത് അതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കാർബൺ മോണോക്സൈഡ് ആണ് ഈ കാർബൺ മോണോക്സൈഡ് ഗ്യാസ് ഒരു പോയിസണസ് ഗ്യാസ് ആണെങ്കിലും അതിന് കുറച്ച് യൂസ് ഉണ്ട് യൂസ്ഡ് ആസ് എ ഗേഷ്യസ് ഫ്യൂവൽ ആയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് ദെൻ യൂസ്ഡ് ടു പ്രൊഡ്യൂസ് ഇൻഡസ്ട്രിയൽ ഗ്യാസസ് ലൈക്ക് വാട്ടർ ഗ്യാസ് ആൻഡ് പ്രൊഡ്യൂസർ ഗ്യാസ് വാട്ടർ ഗ്യാസ് എന്ന് പറഞ്ഞാല് കാർബൺ മോണോക്സൈഡും ഹൈഡ്രജനും കൂടെ ചേർന്ന ഒരു മിക്സ്ചർ ആണ് വാട്ടർ ഗ്യാസ് അതുപോലെ തന്നെ കാർബൺ മോണോക്സൈഡും നൈട്രജനും കൂടെ ചേർന്ന ഒരു മിക്സ്ചർ ആണ് പ്രൊഡ്യൂസർ ഗ്യാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് അപ്പൊ ഇത് രണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തുപയോഗിക്കുന്നുണ്ട് കാർബൺ മോണോക്സൈഡ് ദെൻ യൂസ്ഡ് ആസ് എ റെഡ്യൂസിംഗ് ഏജന്റ് ഇൻ മെറ്റലർജി മെറ്റലർജിയിൽ റെഡ്യൂസിംഗ് ഏജന്റ് ആയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് മെറ്റലർജി എന്ന് പറഞ്ഞാല് മെറ്റൽസ് എക്സ്ട്രാക്ട് ചെയ്യുന്നത് മെറ്റൽസ് അതിന്റെ ഓർസിൽ നിന്ന് ഐഡിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ റെഡ്യൂസിംഗ് ഏജന്റ് ആയിട്ട് മെറ്റൽസിനെ നമ്മൾ മാനുഫാക്ചർ ചെയ്തെടുക്കുമല്ലോ അതിന് ആ സമയത്ത് റെഡ്യൂസിംഗ് ഏജന്റ് ആയിട്ട് കാർബൺ മോണോക്സൈഡ് ഉപയോഗിക്കാറുണ്ട് ദെൻ കാർബണേറ്റ്സ് ആൻഡ് ബൈകാർബണേറ്റ്സ് കാർബണേറ്റ്സ് ആൻഡ് ബൈകാർബണേറ്റ്സ് ആർ അനദർ സെറ്റ് ഓഫ് കോമ്പൗണ്ട്സ് കണ്ടെയ്നിങ് കാർബൺ അപ്പൊ കാർബൺ അടങ്ങിയിട്ടുള്ള രണ്ട് സെറ്റ് ഓഫ് കോമ്പൗണ്ട്സ് ആണ് കാർബണേറ്റ്സ് ആൻഡ് ബൈകാർബണേറ്റ്സ് അതിന് എക്സാമ്പിൾ നമുക്ക് അറിയാവുന്നതാണ് വാഷിംഗ് സോഡ സോഡിയം കാർബണേറ്റ് Na2CO3 10H2O വാഷിംഗ് സോഡ ദെൻ ബേക്കിംഗ് സോഡ NaHCO3 Na2CO3 ആണ് വാഷിംഗ് സോഡ ഇതിനിടയിൽ ഒരു ഹൈഡ്രജൻ കൂടെ വരുമ്പോൾ ബേക്കിംഗ് സോഡയായി അപ്പോൾ അത് തിരിഞ്ഞു പോകാതെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് തെറ്റിപ്പോകാതെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് വാഷിംഗ് സോഡയിൽ Na2CO3 സോഡിയം കാർബണേറ്റ് മാത്രമേ ഉള്ളൂ അല്ലെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഹൈഡ്രജൻ കൂടെ വരുമെന്ന് ഓർത്താൽ മതി ഓർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബേക്കിംഗ് സോഡ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫുഡിലൊക്കെ ഉപയോഗിക്കുന്നതല്ലേ അപ്പോൾ NaHCO3 അതാണ് ബേക്കിംഗ് സോഡ ആൻഡ് മാർബിൾ മാർബിൾ നമുക്കറിയാം കാൽസ്യം കാർബണേറ്റ് ആണ് ആർ സെർട്ടൻ കോമ്പൗണ്ട്സ് ഓഫ് ദിസ് കാറ്റഗറി ഈ കാറ്റഗറിയിലുള്ള കുറച്ച് കോമ്പൗണ്ട്സ് ആണ് കാർബണേറ്റ്സും ബൈകാർബണേറ്റ്സിനും എക്സാമ്പിൾ ആണ് കാർബണേറ്റ്സിന് എക്സാമ്പിൾ ആണ് വാഷിംഗ് സോഡ സോഡിയം കാർബണേറ്റ് മാർബിൾ കാൽസ്യം കാർബണേറ്റ് ദെൻ ബൈകാർബണേറ്റിന് എക്സാമ്പിൾ ആണ് സോഡിയം ബൈകാർബണേറ്റ് ബേക്കിംഗ് സോഡ അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും അപ്പൊ നമുക്കതൊന്ന് ഷോർട്ട് ആയിട്ട് നോക്കാം കാർബണിന്റെ രണ്ട് കോമ്പൗണ്ട്സ് ആണ് നമ്മൾ ഇന്ന് പഠിച്ചത് കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡിൽ എന്തൊക്കെയായിരുന്നു പഠിച്ചത് കാർബൺ ഡൈ ഓക്സൈഡിനെ കുറിച്ച് പഠിച്ച ഒരു പോയിന്റ് മെയിൻ കാർബൺ കമ്പോണന്റ് പ്രസന്റ് ഇൻ അറ്റ്മോസ്ഫിയർ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ പ്രസന്റ് ആയിരിക്കും കാർബണിന്റെ മെയിൻ കോമ്പൗണ്ട് ആണ് കാർബൺ ഡൈ ഓക്സൈഡ് ദെൻ കാർബൺ ഡൈ ഓക്സൈഡിന്റെ പ്രിപ്പറേഷൻ പഠിച്ചു പ്രിപ്പറേഷൻ എന്തായിരുന്നു കാൽസ്യം കാർബണേറ്റ് ഒരു റൗണ്ട് ബോട്ടം ഫ്ലാസ്കിൽ എടുത്തു അല്ലെ ഓർക്കുന്നുണ്ടോ കാൽസ്യം നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷോർട്ട് ആയിട്ടൊന്ന് പറയുന്നത് ശ്രദ്ധിക്കാം കാൽസ്യം കാർബണേറ്റിലേക്കും ഡൈലൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആഡ് ചെയ്തപ്പോൾ അവിടെ ഒരു ഗ്യാസ് ഫോം ചെയ്തു ആ ഗ്യാസ് കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് ആണ് അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് ആണോ എന്ന് അറിയാൻ നമ്മൾ ലൈം വാട്ടറിലൂടെ കടത്തി വിടുന്നു ലൈം വാട്ടർ മിൽക്കി കളർ ആവുകയാണെങ്കിൽ പാൽ നിറമാവുകയാണെങ്കിൽ ആ ഗ്യാസ് കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് ആണ് ദെൻ നമ്മൾ പഠിച്ചത് കാർബൺ ഡൈ ഓക്സൈഡിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയായിരുന്നു കളർലെസ് ഇൻകംബസ്റ്റിബിൾ ദെൻ ഓഡർലെസ് ഡെൻസർ ദാൻ എയർ എയറിനേക്കാളും ഡെൻസിറ്റി കൂടുതലാണ് ദെൻ ഹൗ കാർബണേറ്റ്സ് ക്യാൻ ബി ഐഡന്റിഫൈഡ് എങ്ങനെയാണ് കാർബണേറ്റ്സിനെ ഐഡന്റിഫൈ ചെയ്യുന്നത് നമ്മൾ കണ്ടു ഒരു സോൾട്ട് തന്നാൽ എങ്ങനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യും സോൾട്ടിൽ ഡൈലൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആഡ് ചെയ്യുക അപ്പോൾ കിട്ടുന്ന കളർലെസ് ഗ്യാസ് ലൈം വാട്ടറിലൂടെ പാസ് ചെയ്യിക്കാം ലൈം വാട്ടറിലൂടെ പാസ് ചെയ്യുമ്പോൾ അത് മിൽക്കി കളർ ആവുകയാണെങ്കിൽ അത് കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് ആണ് അപ്പോൾ ഫോം ചെയ്ത കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് ആണെങ്കിൽ ആ സോൾട്ട് എന്താണ് കാർബണേറ്റ് ആണ് പിന്നെ നമ്മൾ പഠിച്ചത് കാർബൺ സൈക്കിൾ ആണ് കാർബൺ സൈക്കിൾ എന്തായിരുന്നു നമ്മുടെ എർത്തിലെ ലൈഫ് നിലനിർത്തുന്നതിന് കാർബൺ കോമ്പൗണ്ട്സ് വിവിധ തരത്തിലുള്ള കാർബൺ കോമ്പൗണ്ട്സ് അത്യാവശ്യമാണ് അപ്പൊ ഈ കാർബൺ ഡൈ ഓക്സൈഡ് എങ്ങനെയാണ് അറ്റ്മോസ്ഫിയറിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ കാർബൺ സൈക്കിളിലൂടെ പഠിച്ചത് അപ്പൊ അത് ഓർക്കുന്നുണ്ടല്ലോ പ്ലാന്റ്സിൽ നിന്ന് റെസ്പിറേഷനിലൂടെയും ഡികെയിലൂടെയും ഡികമ്പോസിഷനിലൂടെയും എല്ലാം കാർബൺ ഡൈ ഓക്സൈഡ് അറ്റ്മോസ്ഫിയറിൽ എത്തുന്നുണ്ട് ഈ അറ്റ്മോസ്ഫിയറിൽ എത്തുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഫോട്ടോസിന്തസിസിലൂടെ പ്ലാന്റ്സ് പിന്നെയും അബ്സോർബ് ചെയ്യുന്നുണ്ട് പ്ലാന്റ്സ് ഫോട്ടോസിന്തസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് സൺലൈറ്റിന്റെ പ്രസൻസ് കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസിനെ അബ്സോർബ് ചെയ്ത് വാട്ടറും ചേർന്ന് ലീഫിൽ വെച്ച് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നു അതിനെയാണ് നമ്മൾ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത് അപ്പൊ അങ്ങനെ ഒരു കാർബൺ ഡൈ ഓക്സൈഡ് കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഒരു സൈക്കിൾ അവിടെ നിലനിൽക്കുന്നുണ്ട് ഇതാണ് കാർബൺ സൈക്കിൾ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ പറഞ്ഞത് ഗ്രീൻഹൌസ് ഇഫക്റ്റ് ഗ്രീൻഹൌസ് ഇഫക്റ്റ് എന്തായിരുന്നു നമുക്കറിയാം എർത്തിലോട്ട് സൺലൈറ്റില് ഇൻഫ്രാറെഡ് റേസും അൾട്രാവയലറ്റ് റേസും ഒക്കെ വരുന്നുണ്ട് ഇതിൽ ഇൻഫ്രാറെഡ് റേസ് എന്ന് പറയുന്നത് ഹീറ്റ് റേഡിയേഷൻസ് ആണ്
ഇങ്ങനെ എർത്തിലോട്ട് റിഫ്ലക്റ്റ് ചെയ്യുകയും റേഡിയേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഇൻഫ്രാറെഡ് റേസിന്റെ ഒരു ഭാഗം അറ്റ്മോസ്ഫിയറിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് തടഞ്ഞു നിർത്തുന്നു അപ്പോൾ അങ്ങനെ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ടെമ്പറേച്ചർ കൂടുന്നതിന് കാരണമാകും അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ഇൻക്രീസ് ചെയ്യുന്തോറും ഈ നമ്മുടെ എർത്തിലോട്ട് എത്തുന്ന ഇൻഫ്രാറെഡ് റേസ് ഇവിടെ തന്നെ തടഞ്ഞു നിർത്തപ്പെടുന്നതിന് കാരണമാകും അങ്ങനെയാണ് നമ്മുടെ അറ്റ്മോസ്ഫിയറിലും എർത്തിലും ചൂട് കൂടുന്നത് അപ്പോൾ ഇങ്ങനെ ടെമ്പറേച്ചർ ക്രമാതീതമായിട്ട് കൂടുന്നതിനെയാണ് ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് എന്ന് പറയുന്നത് The process of increasing atmospheric temperature due to the increase in the amount of carbon dioxide in the atmosphere is called the greenhouse effect. அப்ப அடுத்து നമ്മൾ ഗ്ലോബൽ വാർമിംഗ് എന്താണെന്ന് പറഞ്ഞത് as a result of the greenhouse effect the average temperature of the earth and atmosphere increases. This is known as global warming. அப்ப ഇങ്ങനെ greenhouse effect ന്റെ ഭാഗമായിട്ട് നമ്മുടെ അറ്റ്മോസ്ഫിയറിലും നമ്മുടെ എർത്തിനുമുള്ള ആവറേജ് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത് ആഗോള താപനം പിന്നെ ഗ്ലോബൽ വാർമിംഗിന്റെ കുറേ കോൺസിക്വൻസ് പറഞ്ഞു ഓർക്കുന്നുണ്ടാകും വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു ദെൻ പറഞ്ഞത് കാർബൺ ഡൈ ഓക്സൈഡിന്റെ യൂസസ് എന്തൊക്കെയായിരുന്നു കാർബൺ ഡൈ ഓക്സൈഡിന്റെ യൂസസ് യൂസ്ഡ് ഇൻ ഫയർ എക്സ്റ്റിൻഗ്വിഷേഴ്സ് ഫയർ എക്സ്റ്റിൻഗ്വിഷേഴ്സിൽ ഉപയോഗിക്കുന്നുണ്ട് യൂസ്ഡ് ടു മേക്ക് സോഡ വാട്ടർ ആൻഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ് ദെൻ യൂസ്ഡ് ഇൻ ദ മാനുഫാക്ചർ ഓഫ് വാഷിംഗ് സോഡ ആൻഡ് ബേക്കിംഗ് സോഡ വാഷിംഗ് സോഡയും ബേക്കിംഗ് സോഡയും ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നു Then used in the manufacture of chemical fertilizers like urea. Urea പോലെയുള്ള രാസവളങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. Then used in കാർബോജൻ. Artificial respiration നമ്മൾ ഉപയോഗിക്കുന്ന കാർബോജനില 95% ഓക്സിജനും 5% കാർബൺ ഡൈ ഓക്സൈഡുമാണ്. Then the solid form of carbon dioxide. അത് ഡ്രൈ ഐസ് എന്നാണ് അറിയപ്പെടുന്നത്. അതൊരു നല്ല റെഫ്രിജറന്റ് ആയിട്ട് ഉപയോഗിക്കുന്നു. Then foggy effects നമ്മുടെ സ്റ്റേജ് ഷോയിലൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു ഇത്രയാണ് നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡിനെ പറ്റി പഠിച്ചത് ദെൻ രണ്ടാമത് പഠിച്ച കോമ്പൗണ്ട് കാർബൺ മോണോക്സൈഡ് കാർബൺ മോണോക്സൈഡിനെ പറ്റി നമ്മൾ പഠിച്ചത് കാർബണും ഓക്സിജനും കൂടെ ചേർന്നാണ് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നത് അല്ലെ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് എമൗണ്ട് ഓഫ് കാർബൺ ഇൻക്രീസ് ചെയ്യുകയോ അല്ലെങ്കിൽ എമൗണ്ട് ഓഫ് ഓക്സിജൻ ഡിക്രീസ് ചെയ്യുകയോ ചെയ്യുവാണെങ്കിൽ അങ്ങനെ കിട്ടുന്ന ഗ്യാസ് ആണ് അങ്ങനെ ഫോം ചെയ്യുന്ന ഗ്യാസ് ആണ് കാർബൺ മോണോക്സൈഡ് This carbon monoxide is formed by the incomplete combustion of carbon in a limited supply of oxygen. അപ്പോൾ incomplete combustion നടക്കുന്ന സമയത്തും ഫോം ചെയ്യുന്ന ഗ്യാസ് കാർബൺ മോണോക്സൈഡ് ആണ്. ദെൻ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു നമ്മുടെ ഹെൽത്തിനെ എങ്ങനെയാണ് ഇത് എഫക്ട് ചെയ്യുന്നത് കാർബൺ മോണോക്സൈഡ് നമ്മൾ കാർബൺ മോണോക്സൈഡ് ശ്വസിക്കാൻ ഇടയായാൽ ഇറ്റ് റിയാക്ട്സ് വിത്ത് ദി ഹീമോഗ്ലോബിൻ ഇൻ ദ ബ്ലഡ് ആൻഡ് ഫോംസ് കാർബോക്സി ഹീമോഗ്ലോബിൻ അത് കാർബോക്സി ഹീമോഗ്ലോബിൻ ആയിട്ട് മാറും Then as a result, the oxygen carrying capacity of blood decreases. അങ്ങനെ ബ്ലഡിന് ഓക്സിജൻ വഹിക്കാനുള്ള കപ്പാസിറ്റി ഡിക്രീസ് ചെയ്യും അത് ഡെത്തിലേക്ക് നയിക്കുകയും ചെയ്യും നമ്മുടെ മോട്ടോർ വാഹനങ്ങളിൽ നിന്നൊക്കെ വരുന്ന പുകയില് കാർബൺ മോണോക്സൈഡ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അപ്പൊ ഇങ്ങനെയൊക്കെ വിഷവാതകമാണ് അല്ലെങ്കിൽ പോയിസണസ് ഗ്യാസ് ആണ് കാർബൺ മോണോക്സൈഡ് എങ്കിലും അതിന് കുറച്ച് യൂസസ് ഉണ്ട് എന്തൊക്കെയായിരുന്നു യൂസസ് നമ്മൾ പറഞ്ഞത് യൂസ്ഡ് ആസ് എ ഗേഷ്യസ് ഫ്യുവൽ ആയിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട് വാതക ഇന്ധനമായിട്ട് ദെൻ യൂസ്ഡ് ടു പ്രൊഡ്യൂസ് ഇൻഡസ്ട്രിയൽ ഗ്യാസസ് ലൈക്ക് വാട്ടർ ഗ്യാസ് വാട്ടർ ഗ്യാസ് എന്തായിരുന്നു കാർബൺ മോണോക്സൈഡും ഹൈഡ്രജനും കൂടെ ചേർന്ന മിക്സ്ചറാണ് വാട്ടർ ഗ്യാസ് ദെൻ പ്രൊഡ്യൂസർ ഗ്യാസ് കാർബൺ മോണോക്സൈഡും നൈട്രജനും ചേർന്ന മിക്സ്ചറാണ് പ്രൊഡ്യൂസർ ഗ്യാസ് ഇത് രണ്ടും മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് കാർബൺ മോണോക്സൈഡ് ഉപയോഗിക്കുന്നുണ്ട് ദെൻ യൂസ്ഡ് ആസ് എ റെഡ്യൂസിംഗ് ഏജന്റ് ഇൻ മെറ്റലർജി മെറ്റലർജിയിലെ റെഡ്യൂസിംഗ് ഏജന്റ് ആയിട്ട് മെറ്റൽസ് അതിന്റെ ഓർസിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് മെറ്റൽസ് മാനുഫാക്ചർ ചെയ്യുന്ന സമയത്ത് റെഡ്യൂസിംഗ് ഏജന്റ് ആയിട്ട് കാർബൺ മോണോക്സൈഡ് ഉപയോഗിക്കുന്നുണ്ട് പിന്നെ കാർബണിന്റെ കുറച്ച് കോമ്പൗണ്ട്സ് പറഞ്ഞു കാർബണേറ്റ്സും ബൈ കാർബണേറ്റ്സും അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് അപ്പൊ ക്ലിയർ ആയി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ഓർഗാനിക് കോമ്പൗണ്ട്സിനെ കുറിച്ചാണ് അത് ലാസ്റ്റ് പോർഷൻ ആണ് ഈ ചാപ്റ്ററിലെ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം താങ്ക് യു